അസ്സലാമു ദുബായിയുടെ രാത്രി കാഴ്ചകൾക്ക് ഒരു പ്രത്യേക മൊഞ്ചാണ്, പ്രത്യേകിച്ച് ഈ ബുർജ് ഖലീഫയുടെ ഈ ഒരു ഭാഗം കാണാൻ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് മെയ്ദാൻ ബ്രിഡ്ജിലേക്കാണ്. VIP ബ്രിഡ്ജ് എന്നും ഇതിന് പേരുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാം. മെയ്ദാൻ ഹോട്ടലുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജാണിത്. അപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ എൻഡിലെത്തി ഞങ്ങൾ നോക്കുമ്പോൾ ബുർജ് ഖലീഫയുടെ കറക്റ്റ് വ്യൂ കിട്ടുന്നുണ്ട്. നാദൽ ഷേബയിലാണ് ഈ സ്ഥലം ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഹോഴ്സ് റൈഡിങ്ങിൻ്റെ സമയത്ത് ഇവിടുത്തെ റോയൽസിന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്ന ഒരു ബ്രിഡ്ജാണിത്. ചിലപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇതിന് VIP ബ്രിഡ്ജ് എന്നും ഒരു പേരുള്ളത്. ഈ ബ്രിഡ്ജിന് മുകളിലായി കാണുന്ന ഈ ബ്ലൂ LED ലൈറ്റ് ഉണ്ടല്ലോ, അത് ശരിക്കും ഒരു റോയൽ ടച്ച് കൊടുക്കുന്നുണ്ട്. ആ ബ്രിഡ്ജിനെ ശരിക്കും ഒരു ഭംഗിയാക്കുന്നുണ്ട്. രാത്രിയൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. നടക്കുന്ന ടൈമിൽ റോയൽസിന് മാത്രം വരാൻ വേണ്ടിയിട്ടുള്ളൊരു വേ ആണിത്, ഈ ഒരു ബ്രിഡ്ജ്. അധികം വിസിറ്റേഴ്സൊന്നും ഇല്ല, 2-3 ഫാമിലീസ് മാത്രമേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ ഇവിടെ റൈഡേഴ്സൊക്കെ വന്നിട്ട് ഇങ്ങനെ പാർക്ക് ചെയ്യാനൊന്നും വേറെ സ്പേസ് ഒന്നും ഇല്ല. ഈ റോഡിൽ തന്നെ നമ്മുടെ കാർ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ പാർക്ക് ചെയ്യുക. സാധാരണ എല്ലാവരും പറയാറുണ്ട് ഇവിടെ ആകെ റഷാണ്. ഞങ്ങൾ ഈ ഒരു 8 മണി ആയതുകൊണ്ട് ഇപ്പോൾ ആ ഒരു ടൈമിൽ വന്നുകൊണ്ടായിരിക്കാം അധികം റഷൊന്നുമില്ല. പിന്നെ എന്താ പറയാനുള്ളത് ബ്രിഡ്ജിനെ പറ്റിയിട്ട്? ബ്രിഡ്ജിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞേ. ബ്രിഡ്ജിനെ പറ്റി ഒന്ന് പറയാം. ദുബായിലുള്ളവർക്കാണെങ്കിൽ ഈ ബ്രിഡ്ജിനെ പറ്റി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, കാരണം എല്ലാവർക്കും അറിയുന്നുണ്ടാവും. കാരണം ടിക്ടോക്കിലും ഫിലിംസിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളൊരു ബ്രിഡ്ജാണ്. ഇവിടെ ധാരാളം ഫോട്ടോഷൂട്ട്സും ഒക്കെ നടക്കാറുണ്ട്. ഞങ്ങൾ എന്തായാലും ഈ അടുത്തിടെയാണ് ഈ ബ്രിഡ്ജിനെ കുറിച്ച് അറിയുന്നത്. അപ്പോൾ ഇപ്പോഴാണ് കാണാനൊരവസരം ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് തിരക്കൊക്കെ വരുന്നുണ്ട്. VIP ബ്രിഡ്ജിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങളിതാ തിരിച്ചു പോവുകയാണ്. VIP ബ്രിഡ്ജും കണ്ട് തിരിച്ചു പോരുമ്പോഴാണ് ചെറിയൊരു പൂതി ദുബായ് വാട്ടർ ഫൗണ്ടെയിൻ ഒന്ന് കാണാൻ. കാരണം കുറേ ആയി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്, കൊറോണ ആയ കാരണം ഇങ്ങോട്ട് വരാറില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ആവട്ടെ വിചാരിച്ചു. അപ്പോൾ ദുബായ് മോളിനെ കുറിച്ച് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. വേൾഡ്സ് ലാർജസ്റ്റ് ഷോപ്പിംഗ് മോളാണ്. ഷോപ്പിങ്ങിൻ്റെ ഒരു വലിയ ലോകം തന്നെയാണിത്. കൊറോണ ആയതുകൊണ്ടാണ് തോന്നുന്നു അത്ര തിരക്കില്ല. സാധാരണ രീതിയിലാവുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും തിരക്കാണ്. അപ്പോൾ നമ്മൾ നേരെ വാട്ടർ ഫൗണ്ടെയിൻ കാണാൻ പോവാണ്. വാട്ടർ ഫൗണ്ടെയിൻ കാണാനുള്ള എൻട്രൻസ് ഈ വഴിയാണ്. പക്ഷെ കൊറോണ കാരണം അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വഴിയാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. പുറത്തേക്ക് എത്തിയപ്പോഴാണ് അധികം റഷൊന്നുമില്ല. മാത്രമല്ല കറക്റ്റ് സോഷ്യൽ ഡിസ്റ്റൻസിങ്ങും എല്ലാം ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് കണ്ടപ്പോൾ വലിയൊരു ആശ്വാസമായിരുന്നു. സാധാരണ ഇവിടെ നിന്നാണ് വാട്ടർ ഫൗണ്ടെയിൻ കാണാറുള്ളത്. മാത്രമല്ല ഇപ്പോൾ ഇവർ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഷോ കാണാൻ അനുവദിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ആൾക്കാർക്ക് അവസരം കൊടുക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് സോഷ്യൽ ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ അത് സഹായിക്കുന്നുണ്ട്.
ഇതുപോലെ ഓരോ ബാരിയേഴ്സിനുള്ളിലും ഇവിടെ കറക്റ്റ് ഒരു ബോക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നുകൊണ്ടാണ് ഷോ കാണേണ്ടത്. ഷോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അങ്ങനെ വാട്ടർ ഫൗണ്ടെയിൻ കാണണം എന്നുള്ളൊരാഗ്രഹം കൂടി സാധിച്ചു. അപ്പോൾ ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. എന്താ പറയുക, നമ്മുടെ ഈ കോവിഡ് പ്രതിസന്ധിയൊക്കെ മാറിയിട്ട് എല്ലാം പഴയ സ്ഥിതിയിലാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ജസ ഒരു ലോലിപ്പോപ്പൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്